നമസ്കാരം. 40 മിനിറ്റ്സ് മിറാക്കൽ എന്ന ഒരു സംഭവം, ഒരു ക്ലീനിങ് സംഭവം നമ്മുടെ വന്ദേ ഭാരത് ഇന്ന് കൈവരിച്ചിരിക്കുകയാണ്. വളരെ യാദർശ്യമായിരിക്കാം നമുക്ക് കേരളത്തിന് അത് കിട്ടി കാസർഗോഡ് എന്നത്, ആ ക്ലീനിങ് മിറാക്കൽ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ 40 മിനിറ്റ്സ് നിന്ന് സെർച്ച് ചെയ്ത് ഇന്ന് ഒത്തിരി വീഡിയോസ് കാണുമ്പോൾ കാണാൻ പറ്റിയത് 7 മിനിറ്റ്സ് മിറാക്കൽ എന്ന് ജപ്പാനിൽ നമ്മുടെ ബുള്ളറ്റ് ട്രെയിൻ ക്ലീനിങ് ഫോഴ്സ് അവർ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒത്തിരി വീഡിയോ നമ്മുടെ വന്ദേ ഭാരത്തിൻ്റെ ക്ലീനിങ് വീഡിയോസ് നമ്മൾ കാണുമ്പോൾ അതിൽ കാണാൻ പറ്റിയ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യത്തിൽ ആ ജപ്പാൻ ബുള്ളറ്റ് ട്രെയിൻ അകത്ത് കയറി ക്ലീനിങ് ചെയ്യുന്ന ഒന്നോ രണ്ടോ സ്റ്റാഫുകളെ ഉള്ളൂ. പക്ഷെ അവർക്ക് പാർക്കി കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ അവിടെ ഒട്ടും തന്നെ ഇല്ല എന്നുള്ളതാണ് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. ഒരു വേസ്റ്റും ആ ട്രെയിനകത്ത് മാക്സിമം ഇല്ല. അവർ ഒന്നോ രണ്ടോ സ്റ്റാഫ് മാത്രമേ കയറുന്നുള്ളൂ. നമുക്കാണെങ്കിൽ ഒരു ബോയ്ക്കകത്ത് 4-5 പേര് കയറിട്ട് ക്ലീൻ ചെയ്തിട്ട് പോലും പ്ലാസ്റ്റിക് ബാഗ് ഫുള്ളായിട്ടും അവർ കുപ്പികൾ വാരിക്കൊണ്ട് വരികയാണ്. അതുപോലെ തന്നെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ കൊണ്ടുപോയ പല ഫുഡ് ഐറ്റങ്ങളുടെ റാപ്പേഴ്സ് അതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ 14 മിനിറ്റ് എന്ന് പറയുന്നത് 10 മിനിറ്റിൻ്റെ ആവശ്യമേ നമ്മുടെ എന്താ പറയുക ഈ യോദ്ധാക്കൾക്കുള്ളൂ അത് ക്ലീൻ ചെയ്യാൻ. പക്ഷേ ഒരു 4 മിനിറ്റ് നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ യാത്രക്കാർ വിചാരിച്ചാൽ അവർക്ക് സേവ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാൻ പറയുന്നത് മനസ്സിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. സത്യത്തിൽ നമ്മുടെ ഒരു അഭിമാനമാണ് വന്ദേ ഭാരത്. കാര്യം ഇന്ത്യയിൽ തന്നെ ഓടുന്നത് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നത് കേരളക്കാരാണ്, മലയാളികളാണ്. അപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക പ്രചോദനം നമ്മൾ ആ വന്ദേ ഭാരത്തിന് കൊടുത്തു, അത് നമ്മൾ സ്വീകരിച്ചു എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ് കണ്ടിട്ടായിരിക്കാം നമുക്ക് 2 വന്ദേ ഭാരത് തന്നതും 3 റാക്ക് തന്നതൊക്കെ. അപ്പോൾ നമ്മളിത് കുറച്ചുകൂടി പ്രയോജനപ്പെടുത്തുക എന്ന് പറയുന്നത്, കേരളത്തിനകത്ത് നമുക്ക് നമ്മുടെ കാര്യം ആദ്യം നോക്കാം. കേരളത്തിനകത്ത് നമ്മുടെ വന്ദേ ഭാരത്തിൽ 10 മിനിറ്റ് മിറാക്കൾ ആക്കി കൊടുക്കും എന്ന് ഓരോ മലയാളിയും ചിന്തിക്കുക. ഓരോ വന്ദേ ഭാരത്തിൽ കയറുന്ന ഓരോ യാത്രക്കാരും അത് ശ്രദ്ധിക്കുക, ചിന്തിക്കുക. അവരെ നമുക്ക് കുറച്ചുകൂടി പവർഫുൾ ആക്കണം. അവരകത്ത് കയറി ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു വേസ്റ്റും നമ്മൾ അതിനകത്ത് ഇടാതിരിക്കുക. പക്ഷെ എന്നാലും ഈ കുപ്പികളും നമ്മൾ കൊണ്ടുപോകുന്ന ചോക്ലേറ്റിൻ്റെ റാപ്പേഴ്സും ബിസ്ക്കറ്റ് റാപ്പേഴ്സും ഇതൊക്കെ നമുക്ക് ആ വെളിയിൽ വരുമ്പോൾ തന്നെ അവിടെ ഡസ്റ്റ്ബിൻസ് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് നിക്ഷേപിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ആ ഡസ്റ്റ്ബിനിൽ നിന്നുള്ള ആ കവർ മാത്രം മാറ്റിയാൽ മതിയാകും. വളരെ കുറച്ച് മാത്രമേ അവർക്ക് സമയം ബോഗി ക്ലീൻ ചെയ്യുവാൻ ആവശ്യം വേണ്ടി വരൂ. നമ്മളും കൂടി ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവരെ സഹായിക്കുക. ഈ മിറാക്കിൾ 40 നിന്നും 10 ആക്കുന്ന ആദ്യത്തെ സംസ്ഥാനം കേരളമായി മാറട്ടെ. നന്ദി, നമസ്കാരം.